കേരള ഗവർണർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് എന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേന്ദ്രം ആഭ്യന്തരമന്ത്രിയായാലും സാമ്പത്തിക മന്ത്രിയാണെങ്കിലും പ്രതിരോധ മന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും അജിത് ഡോവലാണെങ്കിലും അതുപോലെ വിദേശകാര്യമന്ത്രിയാണെങ്കിലും ഹിഡൻ അജണ്ടയൊന്നുമില്ലാതെ രണ്ടും കൽപ്പിച്ചിട്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. ഈ ലോകത്തിൽ നമ്മൾ പഠിക്കാനുള്ളത് അറിയാനുള്ളത് നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ നിർമ്മമോ നിരഹങ്കാര ഞാൻ എന്ന ഭാവം ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ അഹങ്കാരം ഇല്ലാതിരിക്കുക, എൻ്റേത് എന്ന ഭാവം സ്വാർത്ഥത ഇല്ലാതിരിക്കുക, ഇത് രണ്ടും സംഭവിച്ചാൽ പിന്നെ നമുക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനായിട്ടില്ല, ആരിൽ നിന്നും കയ്യടി വാങ്ങിക്കാനില്ല, അവാർഡോ പുരസ്കാരമോ ഇല്ല. ആര് എന്തെല്ലാം പറഞ്ഞാലും അതിൽ നന്മയാണെങ്കിൽ നന്മ നന്മയായിട്ട് നിൽക്കുന്നു, തിന്മയാണെങ്കിൽ കമൻറ്റിൽ തിന്മയുണ്ടെങ്കിൽ തിന്മ തിന്മയായിട്ട് നിൽക്കുന്നു. അതിനെക്കുറിച്ചൊന്നും പരിധിക്ക് അപ്പുറമൊന്നും ബോധറി ചെയ്യുന്നില്ല. കാരണം നിയതം കുരു കർമ്മത്വം, ഏറ്റെടുത്ത ധർമ്മം ഏറ്റെടുത്ത കർമ്മം നിർവശിക്കുക, വളരെ വളരെ ഭംഗിയായിട്ട് ഏറ്റെടുത്ത ദൗത്യം നിർവശിക്കുക. ആരിഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, നല്ലോണം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, കുറച്ചൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, തീരെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ യജ്ഞം അതേപോലെ അങ്ങ് നിർവഹിച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ് കേരള ഗവർണർ. അദ്ദേഹം രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഗവർണർ എന്ന് പറയുന്നത് റബ്ബർ സ്റ്റാമ്പ് അല്ല എന്ന് ബോധ്യപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചിട്ടാണ്. സത്യം ധർമ്മം നീതി ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഗവർണർ പറയുന്നതും ചെയ്യുന്നതും പെർഫെക്റ്റ് ആണ് എന്ന് മനസ്സിലാകുന്നു ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്. പത്രസമ്മേളനം നടത്തണമെങ്കിൽ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് അതുപോലെ തന്നെ രാജ്ഭവനിൽ നിന്ന് അപ്പപ്പം കൊടുക്കേണ്ട എല്ലാ വിധത്തിലുള്ള പ്രസ് റിലീസും കൊടുത്തുകൊണ്ട് വളരെ കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തി. അദ്ദേഹത്തിനെ റോട്ടിൽ തടയുമെന്ന് പറഞ്ഞു. അതിനദ്ദേഹം മറുപടി കൊടുത്തത് എൻ്റെ ഇവിടെ വന്നിട്ടാണ് തടയുന്നതെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ചായയും കാപ്പിയൊക്കെ കൊടുക്കാം തടയുന്നവർക്ക്, നിങ്ങൾ എന്ത് പറയുന്നു അതൊന്നും എന്നെ ബാധിക്കുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വരി വളരെ നന്നായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞാലും, ഗവർണറുടെ വരിയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും ഗവർണർ RSS അനുഭാവി എന്ന് പറയുന്നവരെ, ജനങ്ങളെ അഭിസംബോധന ചെയ്താണ്, ഗവർണർ RSS അനുഭാവിയാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അവരെ അഭിസംബോധന ചെയ്യുന്നു പറയുന്നു RSS അനുഭാവിയാണെന്ന് പറയുന്നവരെ, ഞാൻ RSS അനുഭാവിയല്ല. ഗവർണർ പറയുന്നു ഞാൻ RSSന്റെ അനുഭാവിയല്ല, ഞാൻ RSSകാരൻ തന്നെയാണ്, ഞാൻ RSSന്റെ അനുഭാവിയല്ല, RSSകാരൻ തന്നെയാണ്, മതതെറ്റുകൾക്കെതിരെ പോരാടുന്ന രാജ്യസ്നേഹിയായ RSSകാരൻ തന്നെയാണ്. അതിൻ്റെ ചുവട്ടിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മളെന്താണോ അത് നമ്മളാവുക. ഷേക്സ്പിയർ പറഞ്ഞിരിക്കുന്ന വരിയുണ്ട്, ദൗ ഷുഡ് നോട്ട് ബി ടു, രണ്ട് നിങ്ങളുണ്ടാവരുത്. നമ്മൾ ഒരാളാണ്, അകത്തും അയാൾ തന്നെ പുറത്തും അയാൾ തന്നെ. അകത്തൊന്ന് പുറത്തൊന്ന് വരുമ്പോഴാണ് ഹിഡൻ അജണ്ട ഉണ്ടാവുക. ഈ VC മാരെ കൈകാര്യം ചെയ്യുമ്പോൾ ചാൻസലറുടെ ഉത്തരവാദിത്വമാണ് വൈസ് ചാൻസലറെ കൈകാര്യം ചെയ്യുക, വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുക. അതിൽ വിദ്യാഭ്യാസ മന്ത്രി പ്രോ വൈസ് ചാൻസലർ മാത്രമാണ്, പ്രോ ചാൻസലറോ മറ്റോ മാത്രമാണ്. മാത്രമല്ല വളരെ പച്ചയ്ക്ക് കൃത്യമായിട്ട് മദ്യം വിറ്റ് ഒരു രാജ്യം ഭരിക്കുന്ന, ലോട്ടറി വിറ്റ് ഒരു രാജ്യം ഭരിക്കുന്ന, ഒരു സംസ്ഥാനം ഭരിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. തീരെ വിദ്യാഭ്യാസം ഇല്ലാത്ത മന്ത്രിമാർ, കാര്യങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിവില്ലാത്ത മന്ത്രിമാർ ഭരിക്കുന്നതും കേരളത്തിൽ തന്നെയാണ്. പറയാനുള്ളത് കൃത്യമായിട്ട് പറയുക, ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ പറയാനുള്ളത് പറയാനും ചെയ്യാനുള്ളത് ചെയ്യാനും നിയമപരമായിട്ടുള്ള പൂർണ്ണ പിന്തുണയും കേന്ദ്രത്തിൻ്റെ ഭരണാനുമതിയും എല്ലാം
അവിടെ രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പറയേണ്ടത് പറയുന്നു, ചെയ്യേണ്ടത് ചെയ്യുന്നു. ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം, പക്ഷേ വെറും നോക്കുകുത്തിയെ പോലെ ഒരു ഭരണാധികാരിയെ പിടിച്ചിരുത്തിയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, വൈകുന്നേരം രാത്രി ഭക്ഷണം, പിന്നെ ഇടയ്ക്ക് ചായ, ഇതെല്ലാം കഴിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ ഉദ്ഘാടനം ഇടയ്ക്ക് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയല്ല, ആർ എസ് എസ് അനുഭാവിയല്ല, ആർ എസ് എസ്സുകാരൻ തന്നെയാണ് എന്ന് പച്ചയ്ക്ക് പറയാനും ഭാരതത്തിൻ്റെയും ദേശീയതയുടെയും നന്മയ്ക്ക് വേണ്ടി പറയാനും, അത് ക്രിസ്ത്യാനികൾ വിളിച്ചാലും മുസ്ലിങ്ങൾ വിളിച്ചാലും ഹിന്ദു വിളിച്ചാലും ഒരേ കൺവിക്ഷനോടുകൂടി കാര്യങ്ങൾ അറിയിക്കാനും സാധിക്കുന്ന ഒരു മഹാനുഭാവൻ ആ കസേരയ്ക്ക് അലങ്കാരമാണ്. ഇത്രയും കാലം ഇവിടെ ധാരാളം ഗവർണർമാരുണ്ടായിരുന്നെങ്കിലും ഇതാണ് യഥാർത്ഥത്തിലെ ഗവർണർ. ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ പറയുന്നൊരു വരിയുണ്ട്, ധാരാളം പെണ്ണുങ്ങളെ ഇക്കാലം അത്രയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതാണ് യഥാർത്ഥത്തിലെ പെണ്ണ് എന്ന് പറയുന്നത്. രേവതിയാണ് അതിൽ അഭിനയിക്കുന്നത്. ആ നൃത്തത്തിലെ ചിലങ്ക വലിച്ചെറിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ ആടേണ്ടി വന്ന ഗതികേട് കൊണ്ട് ഈ ചിലങ്ക അപവിത്രമായി. ഇനി ഞാൻ ആ കസേര അപവിത്രമായിരുന്നു ഗവർണറുടേത്, ഇപ്പം അത് പവിത്രമായി. ഇരിക്കുന്ന വ്യക്തിയുടെ മഹത്വമാണ് കസേരയുടെ മഹത്വം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ പദവി മാത്രമൊന്നുമല്ല, അത് ആ പേരോടുകൂടി ഇരിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരി മേശാന്തി എന്ന് പറയുന്നത് മനുഷ്യനാണ്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാവരും മനുഷ്യരാണ്, പക്ഷെ അവരുടെ പ്രവൃത്തിയാണ് അവരിരിക്കുന്ന കസേരയുടെ മഹത്വം വർദ്ധിപ്പിക്കുന്നത്. ഏതായാലും ഗവർണർക്ക് ഒരു ബിഗ് സല്യൂട്ട്, അക്ഷരം പ്രതി ചെയ്യാനുള്ളത് കൃത്യമായിട്ട് കയ്യും കാലും മുട്ടും വറയ്ക്കാതെ ചെയ്യുക, നാക്ക് വറയ്ക്കാതെ നാക്ക് ഉടക്കാതെ പറയാനുള്ളത് പറയുക. ഈ ഗവർണർ നീണാൾ വാഴട്ടെ. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ മാതിരി നിങ്ങൾ കേരളത്തിന് ആവശ്യമാണ്, നിങ്ങൾ കേരളത്തിൻ്റെ ഗവർണറാണ്, കേരള ജനത നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ പോകരുത്. ഇതെൻ്റെ വരിയല്ല, അറിയാതെ പറഞ്ഞതാണെങ്കിലും അടൂർ ഗോപാലകൃഷ്ണൻ്റെ വരിയാണ്. പ്രണാമം.